സംഭവം ചെയ്തത് വെച്ചാൽ എന്റെ അനിയത്തി അവിടെ കുളിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കാർ എടുത്ത് പുറത്തേക്കിറങ്ങി ഇതിന്റെ ഉള്ളിൽ നിന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. വേറെ ഒന്നല്ല, ഇന്ന് ഡ്യൂഡിക്ക് ഒരു എട്ടിന്റെ പണി കൊടുക്കാൻ പറ്റിയൊരു ആപ്ലിക്കേഷൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ പ്ലേ സ്റ്റോറിൽ ഇങ്ങനെ നോക്കി, അപ്പം കുറെ എണ്ണം ഡൗൺലോഡ് ചെയ്തേക്ക് കുറെ എഫക്ട് കിട്ടില്ല. പക്ഷെ ഇന്ന് ഒരു എഫക്ട്സ് ഉള്ള ഒരു ആപ്ലിക്കേഷൻ കിട്ടി. വേറെ ഒന്നല്ല, ഇതൊരു പേടിപ്പിക്കണ പെട്ടെന്ന് പ്രായം വരുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ഈ ഒരു ആപ്ലിക്കേഷൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. ലൈക്ക് എന്താ പറയുക, പാട്ട് കേൾക്കുക, ഗെയിം കളിക്കുക. ഇപ്പം ഇതിലൊരു ഗെയിം ഉണ്ട്, ഈ ആപ്പ് ഗെയിം ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ ഓൺലൈനിൽ ഗെയിം കളിക്കാൻ ഫോൺ കൊടുക്കും. ഓക്കെ, നമ്മളെ സംഭവം ഗെയിം കളിക്കാൻ കൊടുക്കും, ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാന്ന് പറയും. അപ്പോൾ അവൾ എന്ത് ചെയ്യാതെ വളരെ സീരിയസ് ആയി അതിലേക്ക് നോക്കി കളിക്കും. പെട്ടെന്നായിരിക്കും ആ ഒരു പ്രാതത്തിൻ്റെ ആ ഒരു സംഭവം വരിക. എന്തായാലും ഫോൺ നിലത്തിടൂല, ഫോൺ നിലത്തിട്ട് എങ്ങനൊന്നും ചെയ്യാൻ സാധ്യത ചാൻസ് ഇല്ല. ഓക്കെ, അത്ര പേടിക്കില്ല, നമ്മൾ നോക്കുക എന്തായിരിക്കും അവളുടെ റിയാക്ഷൻ. നോക്കുക, പെട്ടെന്നായിരിക്കും അവർ എഫക്റ്റ് വരും. നമുക്ക് എല്ലാ സാധനങ്ങളും ക്രിയേറ്റ് ചെയ്യാൻ കഴിയും, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, സോ അവൾ കുളിച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യും. ഓക്കെ, ഇപ്പം തന്നെ ലൈക്ക് അടിക്കാൻ മറക്കണം. ലെറ്റ്സ് ഗോ. ഗൈസ്, ഇതാണ് നമ്മൾ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ. ഓക്കെ, സെൽഫീൻ്റെ ഉണ്ട്, അതുപോലെ ഫോൺ കോൾ ഉണ്ട്, ഫേക്ക് ഗെയിം ഉണ്ട്, കളർ ബ്ലൈൻഡ് ഉണ്ട്. ഇതൊക്കെ ഓരോ ഓപ്ഷൻസ് ആണ്. ഞാനിപ്പോൾ എന്താ പറയുക, ഫേക്ക് ഗെയിം അമർത്തി കഴിഞ്ഞാൽ ഇതൊരു ഗെയിം വരും. സോ ഇത് ജസ്റ്റ് സ്റ്റാർട്ട് അമർത്തുക, അങ്ങനെ ഇത് വർക്ക് ചെയ്തുകൊണ്ട് നിൽക്കും. പെട്ടെന്നായിരിക്കും അവർ ആ ഒരു പ്രദത്തിൻ്റെ സംഭവം വരും. ഓക്കെ, സംഭവം വിചാരിച്ച വരെ നല്ല എഫക്റ്റ് ഉണ്ട്. ഇതിൽ സെൽഫി മോഡ് ഉണ്ട് കാണിച്ചിട്ട്. ഇപ്പൊ സെൽഫി മോഡാണ്, ഇത് സെൽഫി ഇങ്ങനെ എടുക്കണമായിരിക്കും. അപ്പൊ ബട്ടൺ ഇതുണ്ട്, ബട്ടൺ അമർത്തും നോക്കി വേണ്ടി. റെഡി, 1 2 ഒരോട്ടാമത്. ഇതിന് പറ്റുന്നത് എന്താ പറയുക, ഇത് ക്ലോസ് ആവുമല്ലോ. ഓക്കെ, നമ്മളെ ആപ്പ് മൊത്തമായിട്ട് ക്ലോസ് ആണ്. അത് വരെ ഇങ്ങനെ പേടിച്ച് പറിക്കുക, നമുക്ക് നോക്കാം. ചിലപ്പോൾ ചീറ്റ് പോകാൻ ചാൻസ് ഉണ്ട്, കാരണം മുളകും പൊടി നിന്നിട്ട് റിയാക്ട് ചെയ്യാത്ത ആളാണ്. സോ ലെറ്റ്സ് ഗോ, ലെറ്റ്സ് ഗോ. ഡ്യൂട്ടി വീഡിയോക്ക് വേണ്ടി റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. താഴത്തെ ആളുടെ ഡ്രസ്സൊക്കെ മാറി റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. സോ നമുക്ക് അതിന് മുമ്പ് നിങ്ങളൊരു ചെറിയൊരു കാര്യം പറയാനുണ്ട്. സോ അവിടെ ഇരുന്നിട്ട് ഞാൻ പറയാം. ഓക്കെ, പിന്നെ ഇന്ന് യൂട്യൂബ് ഓൺ ആക്കി പോകുന്ന ഫസ്റ്റ് തന്നെ സ്റ്റേ ഹോം എന്ന് പറഞ്ഞ യൂട്യൂബിന്റെ ആഡ് ഉണ്ട്. സോ ഈ ആഡിൽ ഞാനും കൂടി ഉണ്ട്. സോ കണ്ടിട്ടില്ല, ജസ്റ്റ് കണ്ടോക്കെ. ഓക്കെ, അടിപൊളിയാണ് ഗൈസ്. അപ്പൊ ഇനി താഴത്തോട്ട് പോയി നോക്കുക, പണി കൊടുക്കാനുള്ള സമയം. സോ താഴത്ത് പോയി നോക്കാം. ഓക്കെ, യൂട്യൂബ് എടുത്ത് എന്തൊക്കെ കണ്ടു കൊടുത്തിരിക്കാൻ ടൈം പാസിന് വേണ്ടിട്ട്. സോ ഞാൻ മാറ്റി നിൽക്കാൻ പറഞ്ഞോണ്ട് അവള് മാറ്റി വൃത്തിയായി കുട്ടപ്പിയായി നിൽക്കുന്നുണ്ട്. ഇന്ന് നമുക്കൊരു ഗെയിമാണ് കുഞ്ഞാളെ പരിചയപ്പെടുത്താനുള്ളത്. ഏത് ഗെയിമാണെന്ന് അറിയോ? ഒരടിപൊളി കിടക്കാച്ച ഗെയിമാണ്. കുറച്ച് ബുദ്ധി ഉപയോഗിച്ച് കളിക്കണം, കുറച്ച് ബുദ്ധി കാണിച്ചു തരാം. ഇതപ്പോൾ ഗെയിം ഇവിടെ റെഡിയാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ ഗെയിം. അവിടെ പോയി. ഓക്കെ, ഇതാണ് നമ്മുടെ ഗെയിം, അടിപൊളി ഗെയിമാണ്. സോ ഇതിന് പ്രത്യേകത എന്താ അറിഞ്ഞോളെ, ഇത് പിടിക്കുക, എങ്ങനെ കളിക്കേണ്ടത് കാണിച്ചു തരാം. സ്റ്റാർട്ട് ഗെയിം, ക്യാമറ അതിന്റെ ഒരു പാട്ടാണ്. ഓക്കെ, ഇതാക്കണ സ്റ്റാർട്ട് ഗെയിം കണ്ടില്ല. ഈ സ്റ്റാർട്ട് ഗെയിം ബ്രൈറ്റ്നസ് കൂട്ടി, കുറച്ച് ബ്രൈറ്റ്നസ് കൂട്ടി. ഓക്കെ, കുറച്ച് ബ്രൈറ്റ്നസ് കൂട്ടു പ്ലീസ്. ഓക്കെ, ആ ബ്ലാക്ക് കണ്ടില്ല, ആ ബ്ലാക്ക് ഇങ്ങനെ താഴോട്ട് വരും. അപ്പൊ നീ എന്താണ് ഈ ബ്ലൂൻ എങ്ങനെ മുകളിലോട്ടാക്കണം, അതാണ് വളരെ സിമ്പിൾ ആണ്. ശ്രദ്ധിച്ചിട്ട് ഇവിടെ ഒരു ബട്ടൺ ഉണ്ടാവും, അത് നീ കാണൂല. ഓക്കെ, അവിടെ അത് ടച്ച് ചെയ്താലേ പോകുന്നത്, ആ ബട്ടൺ ഫൈൻഡ് ചെയ്യലാണ് അതിന്റെ പണി. ഓക്കെ, ശ്രദ്ധിച്ചിട്ട് കളിക്കാം. ഓക്കെ, സോ ഒന്ന് ഓൺ ആക്കിക്കും. ഓക്കെ, സ്റ്റാർട്ട് എടുത്തോ, ഗെയിം സ്റ്റാർട്ട് എടുത്തോ, സ്റ്റാർട്ട് എടുത്തോ. ഒരു വെറൈറ്റി ഗെയിമാണ്. യെസ്, ഫാന്റാസ്റ്റിക് ഗെയിം, പൊളി ഗെയിമാണ്. നോക്കുന്ന ആർക്ക് നോക്കിയാലേ കാണുള്ളൂ. ഇത് രാത്രിയാണെ പൊളിക്കാളെ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സംഭവം? അടിപൊളിയല്ലേ? എന്റെ എക്സ്പ്രഷൻ ഇതിലുണ്ടാവും. എന്താണോ അത്, നീ ഇങ്ങനെ പെട്ടെന്ന് പേടിക്കുമ്പോ എന്റെ എക്സ്പ്രഷൻ പിടിക്കാനുള്ള സംഭവമാണ്. ഓക്കെ, കാറിന് നോക്കിയപ്പോ നല്ല രീതിയിൽ ഒരു എഫക്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എഫക്ട് കുറച്ച് കുറഞ്ഞു. വേറൊന്നല്ല, കാറിന് ഞാൻ ഒറ്റയ്ക്ക് എന്താ സൗണ്ട്, വേറെ സൗണ്ട് ഒന്നും ഇല്ലാതെ പെട്ടെന്ന് വന്നപ്പോ നല്ലൊരു എഫക്ട്. പക്ഷെ ഇപ്പൊ ഈ റൺവീമാണ്ട് നമ്മൾ അത്ര പേടിച്ചില്ല ഗൈസ്. ചെറുതായിട്ടുള്ള പേടിച്ച്, കാരണം എന്താ വെച്ചാല് ഇത് ഓപ്പൺ ആയതുകൊണ്ട് വലിയ സൗണ്ട് ഒന്നും ഫോൺ ഞാൻ എക്സ്പെക്ട് ചെയ്ത മാതിരി ഞാൻ ഇവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ല. കാറിന് നല്ലൊരു എഫക്ട് ഉണ്ടായിരുന്നു, പക്ഷേ പേടിച്ചു ഞങ്ങളെ. സത്യം സത്യമായി പറയും, കുറച്ചെങ്കിലും പേടിച്ചില്ല, ഒരു ലിറ്റിൽ പേടിച്ചു. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷെ ഓവർ പേടിച്ചിട്ടില്ല, അങ്ങനൊന്നും പേടിക്കില്ല. അതിനിപ്പോ രാത്രി എന്താ പറയാ, പെട്ടെന്ന് ഫോൺ കൊണ്ടെടുത്ത് അങ്ങനാണെങ്കിൽ പേടിക്കും. രാവിലെ ആണ്, പക്ഷെ രാത്രി ബ്ലോക്ക് ചെയ്യാൻ കഴിയില്ല. ഇനി വലിയൊരു എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട, ചെറുതായിട്ട് ചീറ്റി പോയിന്ന് വേണമെങ്കിൽ പറയാം. ഇന്ന് ചില ദിവസങ്ങളിൽ എനിക്ക് ഇങ്ങനത്തെ ഒക്കെ കിട്ടുക, ചില ദിവസം നല്ല കിട്ടും, ചില ദിവസം ചീറ്റി പോയി. ചീറ്റ ബ്ലോഗ് നമ്മൾ ഇടണല്ലോ, നമ്മൾ നല്ല മാത്രം ഇട്ടിട്ട് കാര്യമല്ലോ. ഞങ്ങളെ ചീറ്റ ഇടുമ്പോഴാണ് ചീറ്റാത്ത കാണുമ്പോൾ നിങ്ങൾ എല്ലാവരും ലൈക്ക് അടിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇപ്പം ലൈക്ക് അടിക്കുക. ഓക്കെ, പിന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ, ഞങ്ങൾ രണ്ടാളും ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് തുറന്നൊക്കെ പറഞ്ഞില്ല, യൂട്യൂബ് നമ്മളെ എന്റെയും ഡ്യൂഡിന്റെ ഒക്കെ കണ്ട ഒരുപാട് ദിവസം. ഇപ്പം തന്നെ 20 മില്യൺ, എത്ര മില്യനായി വ്യൂസ്? 20 മില്യണോളം വ്യൂസ് ആയി ഗൈസ് ആ യൂട്യൂബിന്റെ. അതൊരു അവയർനെസ് വീഡിയോ ആണ്, സ്റ്റേ ഹോം. ഓക്കെ, കണ്ടിട്ടില്ല, യൂട്യൂബ് തുറന്നാക്കിയ ഫസ്റ്റ് തന്നെ കാണാം, സ്റ്റേ ഹോം. അതിൽ ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സ് ആണ്, 30 മില്യണോ 20 മില്യണോ ഒക്കെ ഉള്ള ആൾക്കാരുടെ. നമ്മൾ 1 മില്യൺ ഉള്ള എന്നെ കണ്ടപ്പോ എനിക്ക് എന്നെ എന്തൊക്കെ, ഞാൻ തന്നെ 2 മിനിറ്റ് എണീറ്റ്. ഓക്കെ,
ഇത്രേ ഉള്ളൂ. ഓക്കെ, നമ്മളെ കേരളത്തിൽ നമ്മളത് മാത്രമാണ് തോന്നില്ല, നമ്മള് മാത്രമാണ് അറിയാ. സോ ലൈക്ക് അടിക്കുക, ഓക്കെ, സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരുപാട് ഒരുപാട് പോകാനുണ്ടല്ലോ. ഞാളെ നാളെ 5 മണിക്കാണ്. ബൈ.